എല്ലാവർക്കും അനൂപ്സ് ലൈഫ് സ്റ്റൈലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സേഫാണല്ലോ അല്ലേ? എവിടെയാണെങ്കിലും നിങ്ങളെല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് ഈശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടെയൊക്കെ മഴയും വെള്ളപ്പൊക്കമൊക്കെ കുറവുണ്ടോ? ഇവിടെ ഇന്നലെയായിട്ട് വലിയ മഴയൊന്നുമില്ല. പിന്നെ വെള്ളമൊക്കെ വലുതായിട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. മഴയില്ലെന്ന് പറഞ്ഞാലും അങ്ങ് ഇടുക്കി ഭാഗത്തു നിന്നൊക്കെ മഴയുള്ളത് കൊണ്ട് അവിടുത്തെ വെള്ളമെല്ലാം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. പിന്നെ ഇന്ന് ഏകദേശം ഒരു ശനിയാഴ്ച 4:30-5 മണിയായിട്ടുണ്ട്. വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ കാപ്പിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ ആയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. 4 മണിക്ക് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ ഈ നമ്മുടെ വടപ്പരിപ്പുണ്ടല്ലോ, വടപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് 2 മണിക്കൂർ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇഞ്ചി, കൊച്ചുള്ളി, 2-3 പച്ചമുളക്, കരിയാപ്പില, പിന്നെ 2 വെളുത്തുള്ളി. അത് സാധാരണ ആരും എടുക്കാത്തതാണെന്ന് തോന്നുന്നു. ഞാൻ മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഈ വടപ്പരിപ്പ് എന്ന് പറഞ്ഞ സാധനം നല്ല ഗ്യാസ് ഉണ്ടാക്കുന്ന സാധനം. ഇവിടെ ഉള്ളവർക്കെല്ലാം നല്ല ഗ്യാസാണ്. അപ്പം ഞാൻ വിചാരിച്ച് 2 വെളുത്തുള്ളിയും കൂടെ എടുത്തേക്കാമെന്ന്. അപ്പം നീ ഓരോന്നും ചിരണ്ടി വൃത്തിയാക്കി വെള്ളത്തിൽ ഇടണം. അപ്പം ഞാനെല്ലാം അരിഞ്ഞു വെച്ചു. ഇത് പരിപ്പ് ഞാൻ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതിനകത്തുനിന്ന് ഒരു സ്പൂൺ പരിപ്പ് നമുക്ക് മാറ്റി വെക്കാവേ, ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിനകത്തൊരു ശകലം പോലും വെള്ളം ചേർക്കാതെ ഈ മിക്സിക്ക് ഗ്രൈൻഡറിനകത്തോട്ട് ഈ ജാറിനകത്തോട്ട് നമുക്കിടാം. അതിനകത്ത് വെള്ളമൊന്നും ചേർക്കില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ എണ്ണയ്ക്കകത്തോട്ട് ഇടുമ്പോൾ ഇത് പൊട്ടിപ്പോവും. അപ്പം ഇതൊന്ന് അരച്ചുകൊണ്ട് വരാം. ഓക്കെ, ഇത് ഇങ്ങനെ ചതച്ചെടുക്കണേ. അവിടെ ഇവിടെയൊക്കെ ചതയാതെ 1-2 ഒക്കെ കിടപ്പുണ്ട്. അത് അങ്ങനെ കിടക്കണം. ഒത്തിരി അങ്ങ് അരഞ്ഞു പോവുകയും ചെയ്ത് ഇതുപോലെ കിട്ടണം. ഓക്കെ, അപ്പോൾ ഇത് അരച്ചത് ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കി ഈ സാധനങ്ങളെല്ലാം ഓരോന്നിടാവേ. ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, കൊച്ചുള്ളി, കരിയാപ്പില നമുക്ക് മുറിച്ചിടാം. പിന്നെ പച്ചമുളക്, പിന്നെ ഈ ബാക്കി എടുത്തു വെച്ചെന്ന് പറഞ്ഞില്ലേ, ഇതും കൂടെ ഇതിനകത്തോട്ടിടാം. ഈ കറിവേപ്പില മുറിച്ചിടാം. പിന്നെ കായത്തിൻ്റെ പൊടി അത് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഈ കായത്തിൻ്റെ പൊടിയില്ലേ, ഞാൻ മാവലി സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചത്. പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് തീർന്നു, ഒന്ന് എടുത്ത് വെക്കണം. എല്ലാം കൂടെ മിക്സ് ചെയ്യണേ. കുറച്ച് മുളക് പൊടിയും കൂടി ഇടാവേ. അത് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഞാനിടും കേട്ടോ, കുറച്ച് ഇച്ചിരി എരിവ് കിട്ടാൻ വേണ്ടി. പക്ഷേ സ്വല്പം ഇട്ടാൽ മതി. എന്നിട്ടൊന്ന് ഇളക്കുക. നമുക്ക് ഗ്യാസ് ഓണാക്കാം. എൻ്റെ വെള്ളം പറ്റി കഴിയുമ്പോൾ എണ്ണ ഒഴിക്കാവേ. ഞാനിങ്ങനെ നിങ്ങളിങ്ങനെ വെക്കാറുണ്ടോ? ഉണ്ടോ? നമ്മുടെ പെണ്ണുങ്ങളെല്ലാം ചെയ്യാറുള്ള പരിപാടിയാണ്. ഇങ്ങനെ അതുപോലും കളയത്തില്ല, ആ എണ്ണ പോലും കളയത്തില്ല. ഒഴിക്കാം. അത്ര എണ്ണ മതി. ഇത് നമ്മളിങ്ങനെ ഉരുട്ടിയിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യണേ. നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കത്തില്ല, അതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്യണം. അങ്ങോട്ടിടണം. ഇത് തീ ഇച്ചിരി കുറച്ച് വെക്കണം കേട്ടോ. ഒന്നിട്ടൊന്ന് നോക്കിയിട്ട് നമുക്ക് അടുത്ത ഇടാവേ. തീ കുറച്ച് വെക്കുവാണെങ്കിലേ അകം അല്ലെങ്കിൽ വേഗത്തില്ല. അടുത്ത സെറ്റ് ഇടാവേ. അതവിടെ നിന്ന് ഗുള്ളുന്ന് വെക്കട്ടെ. ഇതുപോലെ ബ്രൗൺ കളർ ആകണം കേട്ടോ. ബ്രൗൺ കളർ ആയതിനു ശേഷം എടുക്കാവുള്ളൂ.
തിരിച്ച് നിട്ട് നോക്കാം. പരിപ്പോട് വേകുന്ന സമയത്തില്ല, പുറത്ത് നല്ല മഴ തുടങ്ങി. ആ സമയത്ത് മോളെ ഏൽപ്പിച്ചിട്ട് ഞാൻ പുറത്ത് പോയി. അപ്പോൾ അവൾ കാപ്പിടാൻ കയറി. ഇപ്പോൾ പരിപ്പോടെ അവിടെ വേകുന്ന സമയത്ത് നമുക്ക് കുറച്ച് പഴംപൊരി കൂടെ ഉണ്ടാക്കാം. എന്ന് പറഞ്ഞാൽ പരിപ്പോടെ കഴിക്കാത്തവരും ഉണ്ട് ഇവിടെ. അതുകൊണ്ട് ഏത്തയ്ക്കപ്പം കുറച്ച് പഴം ഇരിപ്പുണ്ട്, നേന്ത്രപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് 2-3 പീസ് പഴംപൊരി കൂടെ ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഗോതമ്പൊടി ഇട്ടിട്ടുണ്ടേ. ഇപ്പോൾ പഞ്ചസാര ഇടുന്ന ചിലവരൊന്നും പഞ്ചസാര ഇടത്തില്ല കേട്ടോ. എന്ന് വെച്ചാൽ പഴത്തിൻ്റെ മധുരം അനുസരിച്ചിട്ട് ഇതുണ്ട്. അപ്പോൾ ഇത് അധികം പഴുത്തിട്ടില്ല, കുറച്ചുകൂടെ നല്ലതായിട്ട് പഴുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് നല്ലതായിട്ട് മധുരം വേണം. അതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര ഇടും. ചിലർക്ക് പഞ്ചസാര ഇടത്തില്ല, ഓരോരുത്തരുടെ ഇത് ഇഷ്ടം അനുസരിച്ചാണ് പഞ്ചസാര ഇടുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മതി കേട്ടോ, ഇച്ചിരി വേണ്ട. ഇനി നമുക്ക് ഏത്തയ്ക്ക ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതുണ്ടോ, ഇത് കുറച്ചുകൂടെ പഴുക്കാനുണ്ട്. ഉണ്ടോ, നന്നായിട്ട് പഴുത്തിട്ടില്ല. ഞാൻ ഇവിടെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യുവേ. കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വലിയതായിട്ട് ഇടത്തില്ല, ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ ഇടും. കണ്ടോ, ഇങ്ങനെ ഇടും. അപ്പോൾ എല്ലാവർക്കും കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ വലിയ പീസായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ആർക്കും കിട്ടത്തില്ല. അതൊക്കെയാണ് നമ്മുടെ ട്രിക്ക്. ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് അടുത്ത ഇങ്ങനെ ഇടും. ഓക്കെ, നമുക്ക് അടുത്തേം കൂടെ ഇടാം. അപ്പോൾ ഇതിനകത്ത് ഉപ്പും പഞ്ചസാരയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ശകലം വെള്ളം ചേർക്കാവേ, ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ഇത്തിരി അങ്ങ് വെള്ളം പോലെ ആയിപ്പോരുത്. ഇപ്പോൾ കാപ്പി ഇതാ തിളച്ചു കേട്ടോ. മുകളിലിട്ട കാപ്പി തിളച്ചു. എണ്ണ ചൂടായോന്ന് അറിയാൻ വേണ്ടിയേ ഇച്ചിരി ഇത് ഈ മാവ് ശകലം കൂടെ ഇട്ടാൽ മതി. അത് പൊങ്ങി വരുമ്പോൾ അത് എണ്ണ ചൂടായെന്ന് മനസ്സിലായി. പൊങ്ങി വന്നു. അപ്പോൾ എണ്ണ ചൂടായി. ഇനി നമുക്ക് ഓരോന്നോരോന്ന് അങ്ങോട്ടിടാം. ഇനി നമുക്ക് ഓരോന്നും തിരിച്ചിടാവേ. ആയിട്ടുണ്ട്. ആ പരിപ്പട ഉണ്ടാക്കിയ എണ്ണയ്ക്കകത്ത് ബാക്കിക്കകത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒത്തിരി എണ്ണ ഒഴിച്ചില്ല. ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഞങ്ങൾ കാപ്പി കുടിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ പോയി ഞങ്ങൾ കാപ്പി കുടിക്കാൻ പോകും. സാധാരണ ഞങ്ങൾ വൈകിട്ട് ഇവിടെ വന്നിരുന്നാണ് കാപ്പി കുടിക്കാറ്. ഈ തിണ്ണയിൽ വന്നിരുന്ന് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തൊരു പോസിറ്റീവ് എനർജി പോലാണ്. പ്രത്യേകിച്ച് രാവിലെ ഇവിടെ വന്നിരുന്ന് ഒരു കപ്പ് കാപ്പിയൊക്കെ ആയിട്ട് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇരിക്കുമ്പോൾ എന്തൊരു മനസ്സിന് കുളിർമ പോലാണ്. ഇപ്പോൾ ചെറിയൊരു ചാറ്റമഴയുണ്ട് കേട്ടോ. അപ്പം കാപ്പിയും പരിപ്പൂടെയും ഒക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ ജോൺസൺ മാഷിൻ്റെ പാട്ടും കൂടെ ആയാൽ മതി, ഭംഗിയായി. ശരിക്കും പറഞ്ഞാൽ ഈ ലോകത്ത് നാളെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ പോലും ഉറപ്പില്ല. അങ്ങനെ സമയത്ത് നമ്മൾ എന്തിനു പരസ്പരം വഴക്കുണ്ടാക്കണം? നമ്മുടെ ജീവിതം വെറുതെ നശിപ്പിച്ച് കളയണം. ആ ഉള്ള കാലത്ത് സന്തോഷവും സമാധാനത്തോടും ജീവിക്കാൻ ശ്രമിക്കുക. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, മറ്റുള്ളവരെ സഹായിച്ചും ഒക്കെ ജീവിക്കുക. നമുക്കൊത്തിരി സങ്കടങ്ങളും നഷ്ടങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാലും അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരുന്നാൽ അതിന് മാത്രമേ സമയം കാണുകയുള്ളൂ. അപ്പോൾ അതിനെയൊക്കെ മറികടന്ന് ജീവിക്കാനും മനസ്സിനും ശരീരത്തിനും ബലം തരാനാണ് നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ, ബൈ.